ദൈവ രക്ഷകനായിട്ട് ദാനിയേൽ എന്ന പ്രവാചകനുടെ സുസന്നയ്ക്ക് അനുഗ്രഹമായി തരിക. നമ്മുടെ ജീവിതത്തിലും നീതിക്ക് വേണ്ടി സത്യത്തിന് വേണ്ടി എല്ലാം നാം ജീവിക്കുമ്പോൾ കർത്താവിന്റെ വചനം ഓർക്കുക, നിനക്ക് സ്വർഗരാജ്യത്തിൽ വലിയ പ്രതിഫലം ഉണ്ടായിരിക്കും. എന്ത് സകലങ്ങളും എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ട് വന്നാലും നിനക്ക് ദൈവരാജ്യത്തിൽ വലിയ മഹത്വവും അനുഗ്രഹം ഉണ്ടായിരിക്കും. ആ ഒരു കൃപയ്ക്കായി ഈ പരിശുദ്ധമായ ബലി പ്രാർത്ഥിക്കാം. നമ്മൾ ഈ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഓർക്കാം. പ്രത്യേകിച്ച് നികിത ഫെലിക്സ് ചിന്നിക്കര ജന്മദിനം ആഘോഷിക്കുന്ന ഈ മകളെ അനുഗ്രഹിക്കണമേ. ജന്മദിനം ആഘോഷിക്കുന്ന മറ്റെല്ലാവരെയും, വിവാഹ വാർഷിക ദിനം ആഘോഷിക്കുന്നവരെ, ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന അബേ സർവീസ്, സോണിയ, പ്രദീപ, തെരേസ, റോസ്, ഇസബല്ല, മറിയം, പോൾ, രാജു, ശ്രീന, പരീക്ഷയ്ക്ക് പ്രത്യേകം പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന ഏഞ്ചൽ മേരി, ജസ്റ്റിൻ, ദീപ, ജഫീന, എലിസബത്ത്, ജോസഫ്, ആൻഡ്രേഗ, റോയ്, അക്ഷയ്, സെബാസ്റ്റ്യൻ, മറിയം, നിയ, ബിജുല്ല, അന്ന, കത്തൻ, റഫേലിയ, റിജോയ്, നിഷ, ആൽമ, ഡോറിസ്, ജേക്കബ്, സീന, ലില്ലി, ജോസ്, എൻഡ്രിക്, വർഗീസ്, ട്രേസ, ജോസഫ്, ജോർജ്, ആൻഡോ, ജോസഫ്, ഡോക്ടർ റോസ്, ഡോക്ടർ സ്റ്റീവ്, ഡോക്ടർ മർ, സജി, മാത്യു, ഡോക്ടർ വിൻസെന്റ്, ഡോക്ടർ എമിൽ, പ്രാർത്ഥനാസഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഇവിടെ നോക്കാം. മരണമടഞ്ഞവരെ എല്ലാവർക്കും പ്രാർത്ഥിക്കാം. പോൾ റീത്ത ജോർജ്, പനഗുണ ആന്റണി, പുളിക സ്റ്റീവൻ, കൈതുവേലിക്കത്തെ പീറ്റർ സ്റ്റീവൻ, ഡാനിയൽ തപ്പലോൺ, ഷൈജു ഫ്രാൻസിസ്, മാത്യു മണപ്പുരം, ജോയി പാലത്തിങ്കൽ, മേരി തോമസ്, ജോർജ് പീഡിയേക്കൽ, മരണമടഞ്ഞ എല്ലാവരെയും ഈ പരിശുദ്ധമായ ബലിയെ സമർപ്പിക്കാം. ഈ ബലിയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും കുടുംബങ്ങളെയും അവരുടെ നിയോഗങ്ങളെയും കൂടി സമർപ്പിക്കാം. അംഗകാര്യങ്ങൾ കൂപ്പി ഭക്തിയോടെ വിശുദ്ധിയോടെ ബലിയർപ്പിക്കാൻ വന്ന എല്ലാ തെറ്റുകളും പാപങ്ങളും വിനയത്തോടെ എളിമയോടെ ദൈവസന്നിധിയിൽ ഏറ്റുമെല്ലാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റു പറയുന്നു. എന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യനിയായ വിശുദ്ധ മറിയത്തോടും എല്ലാ മലാകമാരുടെ വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കഴിഞ്ഞ് പാപങ്ങൾ പുറത്തെ നമ്മെ നിത്യ ജീവനിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. ഒന്നാം വായന ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം 1 വാക്യങ്ങൾ 17 മുതൽ 19 വരെ. അക്കാലത്ത് ദൈവം ജെറമിയോട് അരുളി ചെയ്തു, ഞാൻ കൽപ്പിക്കുന്നതൊക്കെയും അവരോട് പറയുക. അവരെ നീ ഭയപ്പെടേണ്ട, ഭയപ്പെട്ടാൽ അവരുടെ മുൻപിൽ നിന്നെ ഞാൻ പരിഭ്രാന്തനാക്കും. ദേശത്തിന് മുഴുവനും യൂദയിലെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ദേശവാസികൾക്കുമെതിരെ അപ്രതിരോധിതമായ നഗരവും ഇരുമ്പ് തൂണും പിച്ചളമതിലുമായി ഇന്നും നിന്നെ ഞാൻ ഉറപ്പിക്കും. അവർ നിന്നോട്
മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദത്താൽ പഠിപ്പിച്ചത്
രക്തം ചിന്തി മഹാശക്തിയാൽ മുദ്രം ചെയ്തുമായി അങ്ങേ നേർവഴിയിലൂടെ സഞ്ചരിക്കുവാൻ അങ്ങേ മക്കളായ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ അർപ്പിക്കുന്ന ഈ കാഴ്ചകൾ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. ആമേൻ. കർത്താവ് നിങ്ങളോ ഹൃദയങ്ങൾ ഉയർത്തുവേ. കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തി നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശം. കർത്താവേ പരിശുദ്ധനായ പിതാവേ സർവശക്തനും നിത്യനുമായ ദൈവമേ ഞങ്ങൾ കർത്താവായ ക്രിസ്തു വഴി എങ്ങും എന്നേരും അംഗീകരണം കൃതജ്ഞതയെ അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവും സ്ത്രീകളിൽ ജനിച്ചവരിൽ സമുന്നതമായ ബഹുമതിയോടെ അങ്ങ് നിയോഗിച്ചു. അവിടുത്തെ മുന്നോടിയുമായ സ്നാപയോഗനാരിൽ അങ്ങേ മകനെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു. ആസന്നമായ മനുഷ്യരക്ഷയെ പ്രതിയും ജനത്തിന് മുന്നോടിയായി തന്നെ അദ്ദേഹം ആനന്ദത്താൽ കുതിച്ചാടുകയും ജനത്തോടെ വലിയ സന്തോഷത്തിനെ പ്രദാനം ചെയ്യുകയും ചെയ്യും. എല്ലാ പ്രവാചകനും വെച്ച് അദ്ദേഹം മാത്രമാണ് രക്ഷയുടെ കുഞ്ഞാടിനെ ചൂണ്ടിക്കാണിച്ചത്. കൂടാതെ ജലത്തിൻ്റെ പ്രവാഹം പുലർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിനായി അദ്ദേഹം ജ്ഞാനസ്ഥാനത്തിൻ്റെ ഉടയവനെ തന്നെ ജ്ഞാനസ്ഥാനപ്പെടുത്തുകയും രക്തം ചിന്തിക്കൊണ്ട് അവിടുത്തേക്ക് ഉത്തമമായ സാക്ഷ്യം നൽകുകയും ചെയ്തു. ആകയാൽ എല്ലാ മാലാകങ്ങളും സകല വിശുദ്ധരോട് ചേർന്ന് ഞങ്ങളും എളിമയോടെ ആരംഭിക്കുന്നു. ശരീരവും രക്തവുമായി തീരുമാനമായി അവിടുന്ന് ഉച്ചക്കൊടുക്കപ്പെട്ട രാത്രിയിൽ ഭാവനമാ തൃക്കരങ്ങളിൽ അത്തമെടുത്ത് പിതാവായ അമ്മയേക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ച് വാഴ്ത്തി വിഭജിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് ചെയ്തു. എല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കും. എന്നാലിത് നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം ആകുന്നു. യേശുവേ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അത് ചെയ്തു. എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കും. എന്നാലിത് നിങ്ങൾക്ക് വേണ്ടിയും അനേകർക്ക് വേണ്ടിയും പാപമോചനത്തിനായി ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തത്തിൽ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാണ്. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യും. ജീവനുമെന്റെ വിശ്വാസത്തിന്റെ രഹസ്യം കർത്താവേ അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങ് മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. അങ്ങ് ഉയർപ്പ് ഞങ്ങൾ ഏറ്റു പറയുന്നു. ആകയാൽ കർത്താവേ അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുമോ അങ്ങയെ തിരുമുമ്പ് നിൽക്കുവാൻ അങ്ങയെ സ്നേഹിക്കുവാൻ ഈ എളിയവരും പാപികളുമായി ഞങ്ങളെ അർഹരാക്കി തീർത്തന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാല മാത്രമാണ് ഞങ്ങൾ അങ്ങയെ കർപ്പിക്കുന്നത്.
ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവിന് ഒന്നായി കർത്താവേ ലോകമെങ്ങും വ്യാപിച്ചിരുന്നത് അങ്ങനെ തിരുസഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടി എല്ലാ കർദ്ദിനാൾമാർക്കും വേണം, അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനും മറ്റെല്ലാ മദ്രാൻമാർ വൈദികർ സന്യാസികൾ ആത്മാവിനുമുള്ള സഭ സ്നേഹത്തിൻ്റെ പൂർണ്ണതിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ മരിച്ചുപോയ എല്ലാവരും ഓർക്കണമേ. അങ്ങേ സ്വർഗസന്നെ സ്വീകരിക്കണമേ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് കനിവാർന്ന് അനുഗ്രഹിക്കണമേ. നികിത ഫെലിക്സിനെ മറ്റെല്ലാവരെയും അനുഗ്രഹിക്കണം. ഇന്ന് ജന്മദിനം ഓർക്കുന്നവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ഈ വിവാഹ വാർഷികദിനം ഓർമ്മിക്കുന്നത് ഇന്ന് പ്രത്യേക കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പിടിയേക്കൻ പുലോമന കുടുംബങ്ങളെയും മറ്റെല്ലാവരെയും അനുഗ്രഹിക്കണം. ഈ എളിയവരായ ഞങ്ങളെ സഹായിക്കണം. അങ്ങനെ ദേവമാതാവായ പരിശുദ്ധ കന്യക ആ കന്യയുടെ ഭർത്താവ് സർവത്രിക സഭയുടെ മധ്യസ്ഥൻ ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥമായ അവസരപിതാവ് അപസവനത്തു എല്ലാ വിശുദ്ധമത്തിനും നിത്യജനം പങ്കുചേരും. ഞങ്ങളെ കർത്താവായ ക്രിസ്തുവിനെ ഞങ്ങളങ്ങയെ സ്തുതിക്കുകയും സ്നാമികളോട് ചേർന്ന് ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. കരങ്ങൾ കൂപ്പാം, ത്രിയേക ദൈവത്തെ ആരാധിക്കാം. ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവം പിതാവുമായി അംഗീകരിക്കും. പരിശുദ്ധാത്മാവുമായി ലയിക്കുന്നത് എല്ലാ മഹിമയും ആരാധനയും എന്നും എന്നേക്കും. ആമേൻ. രക്ഷാകരമായ കൽപ്പനകളെ ഉത്ബോധനായി ദിവ്യ ഉപദേശ രൂപങ്ങളായി ദർമ്മേ നമുക്ക് ഏറ്റവും എല്ലാം സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാം ഉദമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേത്തെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിരമാകണമേ. അന്നത് വേണ്ട കാലം നീളം തിരയണമേ. ഞങ്ങൾ ചെയ്യുന്നതോടെ ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ. ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഇതിമേ കർത്താവേ എല്ലാ തിന്മകളും ഞങ്ങളെ മോചിക്കണമേ. ഈ ദിവസം മുഴുവനും ഞങ്ങൾക്ക് സമാധാന സന്തോഷം പ്രദാനം ചെയ്യണമേ. അനുഗ്രഹപൂർവമായ പ്രത്യാശയും ഞങ്ങൾ യേശുവിനായ യേശു ക്രിസ്തുവിനെ പുനരാഗമന പ്രതീക്ഷകളും അങ്ങേ കരുണേശമായതാൽ ഞങ്ങളെല്ലാവരും ശക്തി പ്രാപിച്ചു. ഞങ്ങളിപ്പോഴും പാപങ്ങളെ മോചനാക്കുകയും എല്ലാ വിപത്തുകളിലും സുരക്ഷിതരാകുകയും ചെയ്യുമാറാകട്ടെ. രാജ്യവും ശക്തിയും മഹത്വവും സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്നങ്ങനെ അപ്പോസ്തലന്മാരെ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ ഞങ്ങളുടെ പാപങ്ങളെല്ലാം പിന്നെയും അങ്ങേ സഭയുടെ വിശ്വാസത്തിൽ കണ്ടാർക്ക് അങ്ങേ തിരുമണം അനുസരിച്ച് തിരുസഭയ്ക്ക് സമാധാനം ഐക്യവും കൽപ്പിച്ചിട്ടുണ്ട് എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. കർത്താവ് സമാധാനം നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കണേ. പരിശ്രമ കർത്താവിൻ്റെ സമാധാനം ആശംസിക്കുന്നു. ലോകത്തിൻ പാപങ്ങൾ നീക്കി ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കി ദൈവത്തിൻ ലോകത്തിൻ പാപങ്ങൾ നീക്കിയിടും ദൈവത്തിൻ കുഞ്ഞാടെ ഞങ്ങൾക്കു ശാന്തി നൽകണമേ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നത് ദിവ്യ കുഞ്ഞാട്ടി വിദർശിക്കപ്പെടാൻ നമ്മൾ എല്ലാവരും ഭാഗ്യവാന്മാർ. കർത്താവേ അങ്ങയുടെ പാദത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും.
അങ്ങേ രാജ്യം പറയണമേ, അങ്ങേ എത്ര മനസ്സിലൂടെ പോലെ ഭൂമിയിൽ
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതിരേപോലെ ഇപ്പോഴും പ്രതിനിധിക്കും. ആമേൻ. ചോദിക്കുന്നുണ്ട്, നീ ഈശോ എവിടെയാണ് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? കാവൽക്കാരാണെന്ന് വിചാരിച്ചാണ് അവൾ
അപ്രകാരം തോട്ടക്കാരനെ ചോദിക്കാൻ ആഗ്രഹിച്ചത്. അതായത് ഈശോയാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. ഈശോയെ മറിയമേ എന്ന് വിളിക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, മോനെ ഗുരുവേ. അവൾ ദൈവത്തെ കണ്ട് സന്തോഷിക്കുന്നു, ആരാധിക്കുന്നു. അതിരാവിലെ ഈ ദേവാലയത്തിലായിരുന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവമേ അങ്ങേ മുഖാമുഖങ്ങൾ കർത്താവിശ്വയേ മോശ ഹൊറേബ് മലയൻ അങ്ങേ മുഖാമുഖങ്ങൾ അബ്രഹാം ഓറിയാമലയിൽ അങ്ങേ മുഖാമുഖങ്ങൾ ഏലിയ കാർമൽ മലയിൽ അങ്ങേ മുഖാമുഖങ്ങൾ പത്രോസും യോഗന്നാനും യാക്കോബും എല്ലാം താബോർ മലയിൽ അങ്ങേ മുഖാമുഖങ്ങൾ ദൈവമേ കാകുൽത്താമലയിൽ അങ്ങയുടെ പീഡകളുടെ രക്തസാക്ഷിത മരണം ഞങ്ങൾ മുഖാമുഖം കാണുന്നു. ദൈവമേ കുരിശിലെ മരണം ഞങ്ങൾ കാണുന്ന ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ദൈവമേ അപ്പത്തെ രൂപത്തിൽ അങ്ങ് എഴുതുന്നിരിക്കുന്നു, ഞങ്ങളെല്ലാവരും രക്ഷിക്കുവാൻ, ഞങ്ങളെല്ലാവരും നീതിയിലും വിശുദ്ധിയിലും പരിശുദ്ധനായി ജീവിക്കുവാൻ, പാവമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് സമനായി ജീവിച്ച ദൈവമേ ഞങ്ങളിത് ആരാധിക്കുന്നു. ഹല്ലേലൂയ. സുടനില വീണ തിരുസഭയിലെ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ കർത്താവേ.
ചെയ്യുമ്പോൾ ചെയ്യണ്ടായിരിക്കട്ടെ. കുടുംബങ്ങളിൽ ചെല്ലുകയും കുടുംബത്തിനെ എല്ലാവരും ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പരിശുദ്ധപരമ ദിവ്യ കാരുണ്യത്തിന് ആരാധനയും സ്തുതിയും ചെയ്യണ്ടായിരിക്കട്ടെ. സങ്കടങ്ങളുടെ വേദനകളെ കഷ്ടപ്പാടുകളെ മധ്യ അങ്ങോട്ട് കടന്നില്ലുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവ് യേശുവേ പരിശുദ്ധപരമ ദിവ്യ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും ചെയ്യണ്ടായിരിക്കട്ടെ. യേശുവയ്ക്ക് പരസ്പരം സ്തുതി പറയാം. യേശോ യേശുവായിരിക്കും സ്തുതിയായിരിക്കട്ടെ. ഇവർത്തിരാ